മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ വിട പറഞ്ഞിട്ട് ഇന്ന് 18 വർഷം തികയുന്നു. ലളിതമായ ചുറ്റുപാടുകളിൽ ഉഴവൂരിൽ നിന്ന് കഠിനാധ്വാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ബലത്തിൽ രാജ്യത്തിന്റെ പ്രഥമ പൗരൻ എന്ന പദവിയിലേക്ക് ഉയർന്ന കെ ആർ നാരായണന്റെ ജീവിതം എല്ലാ തലമുറകൾക്കും മാതൃകയാണ്. ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ഭരണഘടനയുടെ അന്തസ്സത്തെ കാത്തുസൂക്ഷിച്ച രാഷ്ട്രപതിയായിരുന്നു കെ ആർ നാരായണൻ. നമ്മൾ അഭിമാനത്തോടെ ഓർമ്മിക്കുന്നു. പത്രപ്രവർത്തകൻ, അധ്യാപകൻ, വൈസ് ചാൻസലർ, സ്ഥാനപതി, പാർലമെന്റ് അംഗം, കേന്ദ്രമന്ത്രി, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി, കെ ആർ നാരായണന് വിശേഷണങ്ങളേറെ. ഉഴവൂരിലെ കൊച്ചുഗ്രാമമായ പെരുന്താണത്ത് ജനിച്ച കെ ആർ നാരായണൻ പ്രതികൂല സാഹചര്യങ്ങളോട് നിരന്തരം പടവെട്ടിയാണ് സ്വന്തം ജീവിതം പടുത്തുയർത്തിയത്. ഉയരങ്ങളിലെത്തിയപ്പോഴും ലാളിത്യമുള്ള ജീവിതം നയിച്ചു. രാഷ്ട്രപതി എന്ന നിലയിൽ ഭരണഘടനയുടെ അന്തസ്സത്തെയും രാഷ്ട്രീയ സദാചാരത്തിൽ അധിഷ്ഠിതമായ കീഴ്വഴക്കങ്ങളും പിന്തുടരാൻ സദാ ജാഗരൂകനായിരുന്നു കെ ആർ നാരായണൻ. സ്വന്തം ബോധ്യങ്ങൾക്കനുസരിച്ച് മാത്രം നാരായണൻ പ്രവർത്തിച്ചു. ഒരു കാര്യത്തിലും ആരുടെയും നിർബന്ധത്തിനോ പിടിവാശിക്കോ വഴങ്ങിയില്ല. ഏത് സാഹചര്യത്തിലും ഭരണഘടനയുടെ അന്തസ്സത്ത കാത്തുസൂക്ഷിച്ചു. അതുവഴി രാഷ്ട്രപതി പദവിയുടെ അന്തസ്സുയർത്തി. ജനാധിപത്യവും നീതിവ്യവസ്ഥയും പുലരാൻ എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ഒരു രാഷ്ട്രപതി എന്ന നിലയിൽ കെ ആർ നാരായണൻ ചെയ്തു. സമൂഹത്തിന്റെ ഏറ്റവും താഴേത്തട്ടിലുള്ള മനുഷ്യരുടെ ക്ഷേമം ലക്ഷ്യമിടണമെന്ന് എപ്പോഴും അധികാരത്തിലിരുന്നവരെ ഓർമ്മിപ്പിച്ചു. രാജ്യത്തെ ഏറ്റവും മികച്ച നയതന്ത്ര ഉദ്യോഗസ്ഥൻ എന്ന വിശേഷണത്തിന് അർഹനായി. സാമൂഹിക നീതിക്കും മാനവികതയ്ക്കും വേണ്ടി നിലകൊണ്ട, ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ച കെ ആർ നാരായണൻ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് എക്കാലവും മായാതെ നിലനിൽക്കും. റിസർച്ച് ഡെസ്ക്, 24.